ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 2 മുട്ട എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ഷുഗർ, പിന്നെ കുറച്ച് തേങ്ങ, 1 കപ്പ് തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ 8 ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. ഇതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. ഇനി ആദ്യം തന്നെ നമുക്ക് ഈ ബ്രെഡ് ഒന്ന് പൊടിച്ചിട്ടെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ബ്രെഡ് ചെറിയ പീസാക്കിയിട്ട് ഇതൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ നന്നായിട്ട് പൊടിച്ചെടുക്കുക. ഈ ബാക്കിയുള്ള ബ്രെഡും കൂടെ അതുപോലെ ചെയ്യട്ടോ. അപ്പോൾ ബാക്കിയുള്ള ബ്രെഡും കൂടെ പൊടിച്ചെടുക്കണം. അപ്പോൾ പൊടിച്ചെടുക്കുന്നതോട് കൂടെ തന്നെ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ഷുഗറും കൂടെ അതിൽ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കുക. അപ്പോൾ അതാ എല്ലാ ബ്രെഡും കൂടെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ചെറുക്കി വെച്ചിട്ടുള്ള തേങ്ങ കൂടെ ചേർത്ത് കൊടുക്കുക. ഇത് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് 2 മുട്ടയാണ്, അതും കൂടെ ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ട് കുഴച്ച് കൊടുക്കട്ടോ. അതുപോലെ ആക്കിയെടുക്കുക. ഇനി നമുക്കിത് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഓയിൽ ചൂടാക്കിയെടുക്കുക. ഞാൻ ഈ ഒരു അച്ചിലാണ് കേട്ടോ അത് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നിങ്ങളെ കയ്യിലിതില്ലെങ്കിൽ ഇഷ്ടമുള്ള ആകൃതിയിൽ ഇത് ചെയ്തെടുക്കാം കേട്ടോ. ജസ്റ്റ് ഉരുളകളാക്കി എടുത്താലും മതി. അതാ നന്നായിട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. പെട്ടെന്ന് ഫ്രൈ ആവണ ബ്രെഡ് ആയതുകൊണ്ട് പെട്ടെന്ന് ഫ്രൈ ആയി കിട്ടും. അപ്പോൾ ബാക്കിയുള്ളത് ഇതുപോലെ ചെയ്തെടുക്കുക. ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു സ്നാക്സാണ് കേട്ടത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ എൻ്റെ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. താങ്ക് യു.